Smoking is injurious to health. Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകുന്നു. വിവേക്, നിന്നെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന കുട്ടിയാണ്. ഒരു തീപ്പെട്ടി കത്തിക്കാൻ പോലും അറപ്പ് കാണിച്ച നീ എങ്ങനെയാ മോനെ ഇത്രയും വലിയൊരു വിപത്തിന് അടിമയായത്? ഒരു കൗതുകത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ ശീലം ആദ്യമായിട്ട് തുടങ്ങിയത്. എന്ത് കളിയായിരുന്നു! രണ്ട് ടീമും നല്ല അടിപൊളിയായിട്ട് കളിച്ചു. എന്തൊരു ക്ഷീണം! ക്ഷീണത്തിന് ഇവനാ ബെസ്റ്റ്. ഇവൻ ഒരെണ്ണം വലിച്ച എല്ലാ ക്ഷീണവും പമ്പ് കിടക്കും. അയ്യോ, ഞാനില്ല. വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലും. നാണമുണ്ടോ കളിയാ? കല്യാണം കഴിഞ്ഞ് കുട്ടിയാവാറായി, ഇപ്പോഴും അച്ഛൻ്റെ തണലിൽ ജീവിക്കുക. ജീവിതം ഒന്നേ ഉള്ളു കളിയാ, അത് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുക. എന്നാലും ഒരെന്നാലും ഇല്ല. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി നീ എന്തായാലും ഒരെണ്ണം വലിക്കണം. ഇന്നാ ഭായ്, നീ എന്താ തിരികെ വായി വെച്ച്? ചേട്ടാ, ഭയങ്കര പണിയല്ലേ, ഭയങ്കര ക്ഷീണം. ഇത് വായിൽ വെച്ചാ ബത്തച്ച. ഇത് വായിൽ വെച്ചാൽ സ്റ്റാമിന കൂടുമോ? അച്ഛാ, സ്റ്റാമിന മിലേഗ സാബ്. വെച്ച് നോക്കുന്നോ?
ചെറുക്ക, ഷോ. എന്തു പണിയാടാ ഈ കാണിക്കുന്നേ? സിഗരറ്റ് വലിക്കുന്നോ? അമ്മയില്ലാത്ത നിന്നെ ഞാൻ ഇങ്ങനെയാണോടാ വളർത്തിയെ? ചേച്ചി വേണ്ടാത്ത പരിപാടി കാണിച്ച കല്യാണം കഴിഞ്ഞൊന്നും നോക്കില്ല, ഒറ്റ അടി വെച്ച് തരും, പറഞ്ഞേക്കാം. അയ്യോ ചേച്ചി, ആരോടും പറയില്ലേ ചേച്ചി, പ്ലീസ്. ഞാൻ ചുമ്മാ ഒരു രസത്തിനൊന്ന് വലിച്ചു നോക്കിയതാ. ഞാൻ ഇനി ഒരിക്കലും വലിക്കത്തില്ല, സത്യം. ശരി ശരി, മേലിൽ ഈ ശീലം ഒന്നും കൊണ്ട് നടക്കരുത്. നമുക്കിതൊന്നും ശരിയാവൂല, വിട്ടേക്ക്. ഓക്കെ ചേച്ചി. തന്നോളം വളർന്ന മോനെ ഉപദേശിക്കുന്നത് ശരിയല്ലെന്ന് അച്ഛന് അറിയാം. എന്നാലും മോനെ, നിന്റെ ഈ പോക്ക് ശരിയല്ല. ഈ ശീലങ്ങൾ നീ ഉപേക്ഷിക്കണം. നീ ആളാകെ മാറിപ്പോയി. എന്ത് പറ്റി നിനക്ക്? മതി, ഒന്ന് നിർത്ത്. ഇനിയെങ്കിലും ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊന്ന് ജീവിച്ചോട്ട്. എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്താതെ അകത്തങ്ങനെ പോയിരി. പണ്ടൊക്കെ നിനക്ക് ഞങ്ങളോട് എന്ത് ഇഷ്ടമായിരുന്നു മോനെ. എപ്പോഴും ചിരിക്കുന്ന ആ മുഖം, അത് കാണാനാടാ ഞങ്ങൾക്ക് ഇഷ്ടം. ഈ ശീലം നിന്നെ നശിപ്പിക്കും. പുകയില നിന്റെ ജീവിതം മുച്ചൂട് നശിപ്പിക്കുകടാ മോനെ. നാശം. വീട്ടിൽ നിന്ന് ഒരു സ്വൈര്യം തരത്തില്ല. മാറങ്ങോട്ട്. വിവേകേട്ടാ, ഇതെന്തിനുള്ള പുറപ്പാടാ? പെണ്ണ് കാണാൻ വന്നപ്പോ പുകവലിക്കില്ല, മദ്യപിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എന്തുവായി കാണിക്കുന്നേ? വൃത്തികെട്ട ഇതുപോലുള്ള ശീലങ്ങൾ ആരാ ചേട്ടനെ പറഞ്ഞ് പഠിപ്പിക്കുന്നേ? ഒന്നുമില്ലെങ്കിലും നമ്മുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയെങ്കിലും ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? നീ പോടി അവിടുന്ന്. നീ ആരാ എന്നെ ഉപദേശിക്കാൻ? എൻ്റെ ജീവിതം എങ്ങനെ ജീവിച്ചെടുക്കണമെന്ന് എനിക്കറിയാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞ മനസ്സിലാകത്തില്ല. നീ പോ, നിന്റെ പണി നോക്ക്. ഡോക്ടർ, ക്രമേണ പുകയില ഞാൻ പോലും അറിയാതെ എന്നെ അതിൻ്റെ അടിമയാക്കി. എൻ്റെ ദേഹം മാറിക്കൊണ്ടിരുന്നു. എന്താടാ ഭക്ഷണം കഴിക്കാത്തെ? നീ പൊടി, എനിക്കറിയാം കഴിക്കാൻ.
വിവേക്, നീ നിന്റെ നല്ലൊരു ജീവിതമാണ് എറിഞ്ഞുടച്ചത്. പുകയില എന്ന വിപത്തിനെ പ്രണയിച്ചതിൻ്റെ വിലയാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നത്. നീ ആ മാസ്ക് ഒന്ന് മാറ്റി. അതിമനോഹര ഭൂമിതിലയ്യോ അതിരുവിട്ടൊരു ജീവിതയാത്ര, അലറിയോടിയ വഴികൾക്കൊടുവിൽ അഴലിലാട്ടിയ ലഹരിതൻ വാഴ്ച. ഇടയിലെങ്ങോ മാഞ്ഞു തപനൻ, ഇരുളുമൂടിയ വീചികൾ ബാക്കി, ഇനിയുമേറെ ദൂരം താണ്ടാനിടറിയാടിയ ചുവടുകൾ ബാക്കി. അലിവകന്നു പോയൊരു ചെയ്തികൾ, അളവില്ല വൈകൃതങ്ങൾ, അടിപതറി വീണുപോയി ബന്ധങ്ങൾ, അകമേ നിറയും നൊമ്പരങ്ങൾ. ലഹരി കാർന്നു തിന്നു ജീവിത ലളിത സുന്ദര സ്വപ്നങ്ങളെല്ലാം, മതിമറന്നൊരാഘോഷവേളകൾ കറുതി തീർത്തു അർബുദം. ചിരിമറഞ്ഞവൻ ചിന്തകൾ മങ്ങി, ചിറകൊടിഞ്ഞു വീണു ഭൂവിതിൽ, അതികഠോര വേദന മാത്രം അവനി തന്നിലവനിനി ബാക്കി. അകലെയെങ്ങോ നിന്നത് കണ്ട് അലറിയാർത്തുമതിച്ചു ലഹരി.